അസ്സലാമു അലൈക്കും. നമസ്കാരം. ഇന്ന് ഗാർലിക് നൂഡിൽസ് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മാഗിയുടെ 3 നൂഡിൽസ് എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുക്കായി വരുമ്പോൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് നൂഡിൽസിൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് 90% വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. ഇനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കണം. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ചിക്കി എടുക്കണം. മുട്ട നന്നായിട്ട് ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഒരു സവാളയാണ്. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്താണ്, നീളത്തിൽ കട്ട് ചെയ്തത്. അത് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരണം. അത് കഴിയുമ്പോൾ അതിലേക്ക് ക്യാരറ്റ് സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് പകുതി കുക്കായിട്ട് വരണം. ഇനി അതിലേക്ക് ക്യാപ്സിക്കം സ്ലൈസ് ആക്കിയത്, ക്യാബേജ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് വിനെഗറാണ്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കണം. ചില്ലി സോസ് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോയ സോസ് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിച്ചത് 1 ടീസ്പൂൺ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി വച്ചിരിക്കുന്ന നൂഡിൽസ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു 10 മിനിറ്റ് ഫ്രൈ ആക്കി എടുക്കണം. അതിനുശേഷം ചിക്കി വച്ചിരിക്കുന്ന മുട്ട കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്, ഗാർലിക് നൂഡിൽസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.